6 വർഷങ്ങൾക്ക് മുമ്പ് ഒരു T6X എന്ന പേരിൽ ഒരു പ്രോട്ടോടൈപ്പ് ഇലക്ട്രിക് ബൈക്കുമായിട്ട് വന്നൊരു കമ്പനിയായിരുന്നു പൂനെ ബേസ്ഡ് ആയിട്ടുള്ള ടോർക്ക്. ടോർക്ക് ഇപ്പോൾ ഇതാ അവരുടെ T6Xൻ്റെ പ്രൊഡക്ഷൻ വേരിയൻ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പേര് ക്രാറ്റോസ് എന്നാണ്. 2 വേരിയൻറ്റുകളായിട്ടാണ് വണ്ടി ലഭിക്കുന്നത്. ഒരെണ്ണം ക്രാറ്റോസും ഒരെണ്ണം ക്രാറ്റോസ് ആറും. ഒരു നേക്കഡ് ബൈക്കിൻ്റെ ഡിസൈനിലാണ് വണ്ടി വന്നേക്കുന്നത്. ഒരു 4 kWh ലിഥിയം അയോൺ ബാറ്ററിയാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. ക്രാറ്റോസിൻ്റെ പവർ എന്ന് പറയുന്നത് 10.5 bhpയും 28 Nm ടോർക്കുമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ക്രാറ്റോസ് 6 പ്രൊഡ്യൂസ് ചെയ്യുന്നത് 12.6 bhp പവറും 38 Nm ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. വണ്ടിയുടെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് 105 km/h ആണ്. വണ്ടിയുടെ റിയൽ വേൾഡ് റേഞ്ച് എന്ന് പറയുന്നത് 120 km ആണ്. ക്രാറ്റോസിൻ്റെ വില 1,32,499 രൂപയാണ്. ക്രാറ്റോസ് ആറിൻ്റെ വില 1,47,499 രൂപയാണ്. വണ്ടിയുടെ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഈ വണ്ടിയുടെ ഡീറ്റെയിൽഡ് റിവ്യൂ കാണുന്നതിനായി ഈ ചാനലുണ്ട്, ചാനലിൽ കയറി നോക്കുക. ഇതേപോലുള്ള വീഡിയോകൾ ഇനിയും കാണുന്നതിനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.